നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 17-ാം സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. T20 ലോകകപ്പിന് മുന്നോടിയായി നടക്കുന്ന IPL ആണെന്നിരിക്കെ ഇത്തവണത്തെ ടൂർണമെൻറ്റിന് പ്രാധാന്യം ഏറെയാണ്. പല താരങ്ങൾക്കും T20 ലോകകപ്പിൽ സീറ്റ് നേടാൻ IPL തിളങ്ങേണ്ടത് അത്യാവശ്യമാണ്. ഇത്തരത്തിൽ വലിയ ആരാധക പിന്തുണയുള്ള താരങ്ങളിൽ ഒരാളാണ് സഞ്ജു സാംസൺ. ഇന്ത്യ ഇഷാൻ കിഷനെ T20 ലോകകപ്പിലേക്ക് പരിഗണിക്കാതിരുന്നാൽ സഞ്ജുവിന് വിളിയെത്താനാണ് സാധ്യത. എന്നാൽ രാജസ്ഥാനൊപ്പം തന്നെ സഞ്ജുവിനും തിളങ്ങേണ്ടതായി ഉണ്ട്. നിലവിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ നായകനാണ് സഞ്ജു. ഒരു തവണ ടീമിനെ ഫൈനലിലേക്ക് എത്തിക്കാൻ സഞ്ജുവിനായെങ്കിലും പിന്നീട് അങ്ങോട്ട് വലിയ മികവ് കാട്ടാൻ സാധിച്ചില്ല. അവസാന സീസണിലും രാജസ്ഥാന് പ്ലേ ഓഫിലേക്ക് എത്താനും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വരാനിരിക്കുന്ന സീസൺ സഞ്ജുവിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. രാജസ്ഥാൻ്റെ നായകനെന്ന നിലയിൽ സഞ്ജു ഭേദപ്പെട്ട പ്രകടനം നടത്തുന്നുണ്ട്. എന്നാൽ മുംബൈ ഇന്ത്യൻസ് രോഹിത് ശർമ്മയെ നായകസ്ഥാനത്ത് നിന്ന് നീക്കിയതിന് പിന്നാലെ സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് നായകസ്ഥാനത്ത് നിന്ന് നീക്കി പകരം ജോസ് ബട്ട്ലറെ നായകനാക്കണമെന്ന ആവശ്യം ഒരു വിഭാഗം മുന്നോട്ട് വയ്ക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിൽ സഞ്ജുവിനോട് അടുത്ത ബന്ധമുള്ളവർ പോലും ഉണ്ടെന്നതാണ് കൗതുകകരമായ ഒരു കാര്യം. ഇത്തരത്തിൽ സഞ്ജുവിനിട്ട് പാര പണിയുന്നവർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതിൽ മുന്നിൽ നിൽക്കുന്നവരിൽ ഒരാൾ എസ് ശ്രീശാന്താണ്. സഞ്ജുവിനെ IPL കൊണ്ടുവന്നത് ശ്രീശാന്താണെന്ന് പറയാം. രാഹുൽ ദ്രാവിഡിന് മുന്നിൽ സഞ്ജുവിനെ പരിചയപ്പെടുത്തുന്നതും രാജസ്ഥാനിലേക്കുള്ള വഴി തുറന്നതും ശ്രീശാന്താണ്. എന്നാൽ സമീപകാലത്തായി ശ്രീശാന്ത് സഞ്ജുവിനെ അനുകൂലിച്ചല്ല സംസാരിക്കുന്നത്. കഴിഞ്ഞയിടെ സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസിൻ്റെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ശ്രീശാന്ത് അഭിപ്രായപ്പെട്ടിരുന്നു. നായകനെന്ന നിലയിൽ നിൽക്കുമ്പോൾ സഞ്ജുവിന് ബാറ്റിങ്ങിൽ കൂടുതൽ ശ്രദ്ധ നൽകാനാവുന്നില്ലെന്നും അതുകൊണ്ട് തന്നെ നായകസ്ഥാനം ഉപേക്ഷിച്ച ബാറ്റിങ്ങിൽ കൂടുതൽ ശ്രദ്ധിക്കണമെന്നും ശ്രീശാന്ത് പറഞ്ഞിരുന്നു. എന്നാൽ ഈ അഭിപ്രായത്തിൻ്റെ പേരിൽ വലിയ വിമർശനം ശ്രീശാന്തിന് നേരിടേണ്ടി വന്നു. സൈബർ ആക്രമണം തന്നെ നേരിട്ടുവെന്ന് ശ്രീശാന്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്. മുൻ ഇന്ത്യൻ നായകനും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കറും സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് നായകസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. സഞ്ജുവിൻ്റെ ക്യാപ്റ്റൻസിയിലെ പിഴവുകൾക്കൊപ്പം ബാറ്റ്സ്മാൻ എന്ന നിലയിൽ കൂടുതൽ ശ്രദ്ധിക്കാൻ സഞ്ജു രാജസ്ഥാൻ്റെ നായകസ്ഥാനം ഒഴിയണമെന്നാണ് ഗവാസ്കർ പറയുന്നത്. സഞ്ജുവിൻ്റെ ശൈലി മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് ഒരിക്കൽ ഗവാസ്കർ ഉപദേശിച്ചപ്പോൾ മലയാളി താരം ഇതിനെ അവഗണിക്കുകയും ചെയ്തിരുന്നു. ആദ്യ പന്ത് മുതൽ ആക്രമിക്കുന്ന ശൈലിയിൽ സഞ്ജു ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതിനുശേഷം സഞ്ജുവിനെ അവസരം ലഭിക്കുമ്പോഴെല്ലാം ഗവാസ്കർ ആക്രമിക്കാറുണ്ട്. സഞ്ജയ് മഞ്ജുരക്കറും ഇത്തരത്തിൽ സഞ്ജു രാജസ്ഥാൻ്റെ നായകസ്ഥാനം ഒഴിയണമെന്നും ബാറ്റിങ്ങിൽ ശ്രദ്ധിക്കണമെന്നും അഭിപ്രായമുള്ള ഒരാളാണ്. എന്നാൽ സഞ്ജുവിൻ്റെ വലിയ ആരാധക പിന്തുണയാണ് കടന്നാക്രമിച്ച് വിമർശിക്കാൻ ആരും ധൈര്യം കാട്ടാത്തതിന് പ്രധാന കാരണമായി പറയേണ്ടത്. മുൻ പാകിസ്ഥാൻ നായകൻ സൽമാൻ ഭട്ടും സഞ്ജു രാജസ്ഥാൻ്റെ നായകസ്ഥാനം ഒഴിയണമെന്നും ബാറ്റിങ്ങിൽ ശ്രദ്ധിക്കണമെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ഭട്ട് ഇത്തരത്തിൽ പറഞ്ഞെങ്കിലും സഞ്ജുവിൻ്റെ മികച്ച പ്രകടനങ്ങളെ അഭിനന്ദിക്കാൻ മടികാട്ടത്ത താരം കൂടിയാണ്. സഞ്ജുവിൻ്റെ പ്രതിഭയെ അംഗീകരിക്കുന്ന താരമാണ് സൽമാൻ ഭട്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും വരുന്ന സീസൺ സഞ്ജുവിന് നിർണായകമാണ്. IPL രാജസ്ഥാൻ റോയൽസിൻ്റെ നായകസ്ഥാനം കൈവിട്ടാൽ സഞ്ജുവിനത് വലിയ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. സഞ്ജു നന്നായി തിളങ്ങുകയും അതുവഴി രാജസ്ഥാന് നേട്ടമുണ്ടാകാൻ സാധിക്കുകയും ചെയ്താൽ T20 ലോകകപ്പ് എൻട്രിക്കും സഞ്ജുവിന് ബുദ്ധിമുട്ടേണ്ടി വരില്ല.